തെരുവുനായ ആക്രമണത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ കേരളം മുഴുവൻ തെരുവുനായ വേട്ടയാടും. നായകളെ പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥ കേരളത്തിനുണ്ടാകും. വാക്സിന്റെ കാര്യത്തിലും തെരുവുനായകളെ തുരത്താനുള്ള കാര്യത്തിലും സർക്കാർ എന്തെങ്കിലും പദ്ധതി മുന്നോട്ട് വെച്ചില്ലെങ്കിൽ പലരും ആക്രമണത്തിന് വിധേയരാകും. പത്തനംതിട്ടയിൽ തെരുവുനായയുടെ കടിയേറ്റ് മരിച്ച അഭിരാമിക്ക് ശേഷം കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മയും ആക്രമണത്തിന് വിധേയായി. കോട്ടയം പാലായിൽ വീട്ടമ്മയ്ക്ക് തെരുവുനായയുടെ കടിയേറ്റു. തൊടുപുഴ സ്വദേശി സാറാമ്മയ്ക്ക് നേരെയാണ് തെരുവുനായ ആക്രമണം ഉണ്ടായത്. പാലാ കുരിശുപള്ളി കവലയിലാണ് സംഭവം. സാറാമ്മയുടെ വലതുകാലിനാണ് കടിയേറ്റത്. തൃശൂരിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ ബൈക്കിൽ നിന്ന് വീണ് കഴിഞ്ഞ ദിവസം യുവതിക്ക് പരിക്കു പറ്റിയിരുന്നു. പെരുമ്പിലാവ് തിപ്പരിശ്ശേരിയിൽ വെച്ച് തെരുവുനായ ഇവരെ പിറകെ ഓടിക്കുകയായിരുന്നു. വികലാംഗ ദമ്പതികൾ സ്കൂട്ടറിൽ പോകുമ്പോൾ നായ പുറകെ ഓടി വരികയായിരുന്നു. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവതി തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വിദ്യാർത്ഥികൾക്ക് നേരെയും തെരുവുനായ ആക്രമണം നടത്തി. സ്കൂൾ വാനിൽ നിന്ന് ഇറങ്ങിയ കുട്ടിയെ തെരുവുനായ്ക്കൾ ആക്രമിക്കുകയായിരുന്നു. പുഴക്കാട്ടിരി കരുവാടിക്കുളമ്പിലാണ് സംഭവം നടന്നത്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആക്രമണത്തിൽ 15 വയസ്സ് പ്രായം വരുന്ന 2 കുട്ടികളടക്കം 5 പേർക്ക് പരിക്കുപറ്റി. അതേസമയം കേരളത്തിലെ തെരുവുനായ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം സുപ്രീംകോടതി ഇടപെട്ടിരുന്നു. സംസ്ഥാനത്ത് തെരുവുനായ ശല്യം കൂടുതലാണെന്ന ഹൈക്കോടതി പരാമർശത്തിൽ ഈ മാസം 28-ന് ഇടക്കാല ഉത്തരവ് ഇറക്കുമെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മലയാളി അഭിഭാഷകൻ സമർപ്പിച്ച ഹർജിയിലാണ് കോടതി കഴിഞ്ഞ ദിവസം വിശദമായ വാദം കേട്ടത്. അഭിഭാഷകനായ വി കെ ബിജുവാണ് പേവിഷബാധയ്ക്ക് എതിരായ വാക്സിൻ സ്വീകരിച്ച ശേഷവും കടിയേറ്റ ആളുകൾ മരണപ്പെടുന്ന സ്ഥിതി സുപ്രീംകോടതിയെ ചൂണ്ടിക്കാണിച്ചത്. ആക്രമകാരികളായ തെരുവുനായ്ക്കളെ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊല്ലാൻ അധികാരമുണ്ടെന്നും അഭിഭാഷകൻ വി കെ ബിജു ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ഈ കാരണം പറഞ്ഞ് തെരുവുനായ്ക്കളെ കൂട്ടക്കൊല ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് മൃഗസ്നേഹികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. അതേസമയം വാദങ്ങൾ വിശുദ്ധമായി കേട്ട കോടതി തെരുവിലൂടെ നടക്കുന്നവരെ നായ കടിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് വ്യക്തമാക്കി. കേരളത്തിൽ തെരുവുനായകൾ ഗൌരവകരമായ ഭീഷണി ഉയർത്തുന്നുണ്ട് എന്നത് അംഗീകരിക്കേണ്ട വസ്തുതയാണെന്നും കോടതി പറഞ്ഞു. ആക്രമണകാരികളായ നായ്ക്കളെയും അല്ലാത്തവയെയും രണ്ടായി തിരിച്ച് പാർപ്പിക്കാൻ സൗകര്യം ഒരുക്കിക്കൂടെയെന്നും കോടതി ആരാഞ്ഞു. വിഷയം വിശദമായി പഠിക്കേണ്ടതുണ്ടെന്ന് വ്യക്തമാക്കിയ കോടതി പ്രശ്നത്തിൽ ഇടക്കാല ഉത്തരവ് ഇറക്കുമെന്നും അറിയിച്ചു. പ്രശ്നം പരിഹരിക്കാനാണ് ശ്രമമെന്നും കോടതി പറഞ്ഞു. ഈ മാസം 28-ന് ഇടക്കാല ഉത്തരവിറക്കുമെന്നാണ് കോടതി അറിയിച്ചത്. പ്രശ്നപരിഹാരത്തിനുള്ള നിർദ്ദേശങ്ങൾ കക്ഷികൾ അതിനു മുൻപ് സമർപ്പിക്കണമെന്ന് നിർദ്ദേശിച്ച കോടതി ഇക്കാര്യത്തിൽ ജസ്റ്റിസ് സിരി ജഗൻ കമ്മീഷനോടും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മാസങ്ങളായി രൂക്ഷമായ തെരുവുനായ ആക്രമണമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വാക്സിൻ എടുത്തിട്ടും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരുന്നു. വിഷയം രൂക്ഷമായതോടെ പേവിഷബാധ ഒരു ബാച്ച് വിതരണം കഴിഞ്ഞ ദിവസം മുതൽ നിർത്തിവെച്ചു. KB 2100 ബാച്ചിലെ വാക്സിനും സിറിഞ്ചുമടക്കം ഇനി ഉപയോഗിക്കരുതെന്നായിരുന്നു നിർദ്ദേശം. വാക്സിന്റെ സുരക്ഷയെ സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയർന്നതോടെ നായകളുടെ കടിയേറ്റുള്ള മരണങ്ങൾ അന്വേഷിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ വർഷം നായകളുടെ കടിയേറ്റുണ്ടായിട്ടുള്ള മരണങ്ങൾ സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.